കളങ്കാവൽ എന്ന സിനിമ വളരെ നല്ലതുപോലെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ആ സിനിമ കണ്ടിരുന്നു. ഞാൻ ആ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്നും ഇറങ്ങുമ്പോൾ അതിലെ പാട്ടുകൾ ചെറുതായി മൂളിയിട്ടുമുണ്ട്. പ്രത്യേകിച്ച് നിലാക്കായും എന്ന പാട്ട്. നിലാക്കായും വെളിച്ചം പൊങ്കുതേ പരവസം കൺകൾ ഉറങ്ങാമൽ തേടുതേ ഒരു മുഖം. ആ പാട്ടിനിപ്പോൾ നല്ലൊരു ആരാധകർ തന്നെയുണ്ട്. റീലുകളിൽ ട്രെൻഡിങ് ആണ് ഈ പാട്ട്. അത്തരത്തിൽ ഒത്തിരി വിൻറ്റേജ് സോങ്ങുകൾ കളങ്കാവൽ സിനിമയിലുണ്ട്. ഈ പാട്ടുകൾ ഇളയരാജ പാട്ടുകൾ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാനും ആദ്യം കരുതിയിരുന്നത് ഇതൊക്കെ രാജയുടെ പഴയ പാട്ടുകളാണെന്നാണ്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയോ? എങ്കിൽ തെറ്റി. ഈ പാട്ടുകളൊക്കെ പുതിയ പാട്ടുകളാണ്. രാജയുടെ പഴയ പാട്ടുകൾ ഇട്ടാൽ പുള്ളി കോപ്പിറൈറ്റ് ചോദിച്ച് വരില്ലേ എന്നുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ഈ പാട്ടുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ആയതെന്ന് നോക്കാം. കിഷ്കിന്ധാകാന്ഡം, രേഖാചിത്രം, എക്കോ തുടങ്ങിയ സിനിമകളിൽ മ്യൂസിക് ചെയ്തിട്ടുള്ള മുജീബ് മജീദാണ് ഈ ഒരു സിനിമയുടെ മ്യൂസിക്കും ചെയ്തിരിക്കുന്നത്. നിലാക്കായി നേരം, എൻ വൈകൈ, അന്തിമാലൈ, നീ മലർകളിൽ, മന്നനൈ, റെഡ് ബാക്ക് തുടങ്ങി 6 പാട്ടുകൾ അടങ്ങിയതാണ് കളങ്കാവലിൻ്റെ ജൂക്ക് ബോക്സ്. അതിൽ നിലാക്കായും എന്ന പാട്ടുൾപ്പെടെ 3 പാട്ടുകൾ പാടിയത് ആലപ്പുഴക്കാരിയായ ഫീമെയിൽ സിംഗർ സിന്ധു ഡെൽസനാണ്. അവർ ആദ്യമായി പാടിയ സിനിമ കൂടിയാണിത്. അത്രയ്ക്കും മനോഹരമായിരുന്നു അവരുടെ വോയിസ്. ഈ പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ മുജീബ് മജീദിൻ്റെ കീഴിൽ അഡീഷണൽ പ്രോഗ്രാമായി വർക്ക് ചെയ്യുന്ന നെവിൻ ഡെൽസൻ്റെ അമ്മയാണ് നമ്മൾ ഈ പറഞ്ഞ ഗായിക. ഈ സിനിമയ്ക്കായി ഇത്തരത്തിൽ റെട്രോ സോങ്ങുകളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞ സമയത്ത് ഡയറക്ടർ കുറേ ഫീമെയിൽ സിംഗേഴ്സിനെ ഉപയോഗിച്ച് നോക്കിയിട്ട് വർക്കാവാതെ വന്നപ്പോഴാണ് നെവിൻ അമ്മയുടെ പേര് റെക്കമെൻഡ് ചെയ്യുന്നത്. അമ്മ അത്യാവശ്യം നന്നായി പാടാറുണ്ടെന്നും പ്രത്യേകിച്ച് രാജാ സാറിൻ്റെയും ജാനകി അമ്മയുടെയും പഴയ പാട്ടുകൾ കൂടുതൽ നന്നായി പാടാറുള്ളതാണെന്നും പറയുന്നു. അന്നേ വരെ വീട്ടിലും സ്കൂളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും പാടിയുന്ന സിന്ധു ഡെൽസിന് അങ്ങനെ ആദ്യമായി സിനിമയിൽ പാടാനായി അവസരമുണ്ടാക്കി കൊടുക്കുകയാണ് മകൻ. ഏതാണ്ട് ഇളയരാജയുടെയും എസ് ജാനകിയുടെയും പഴയ പാട്ടുകളായിരുന്നു ഡയറക്ടർ കൊടുത്ത റെഫറൻസുകൾ. അങ്ങനെ അതിലെ മോഡുലേഷൻസ് കൃത്യമായി ശ്രദ്ധിച്ച് സിന്ധു നന്നായി പാട്ട് പാടുകയും ചെയ്തു. പാട്ടിൻ്റെ ട്രാക്ക് കേട്ട് മമ്മൂക്ക ഓക്കെ പറയുകയും അങ്ങനെ സിന്ധു ഈ പടത്തിൽ 3 പാട്ടുകൾ പാടുകയും ചെയ്തു. ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ് കളങ്കാവലിൻ്റേത്. അതുകൊണ്ട് തന്നെ ആ കാലത്തെ സൂചിപ്പിക്കും വിധം പഴയ പാട്ടുകൾ ഉൾപ്പെടുത്താമെന്നും ഡയറക്ടർ ചിന്തിക്കുന്നു. തുടർന്ന് 90s പാട്ടുകൾ പോലെയുള്ള പാട്ടുകൾ മുജീബ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. പുതിയ പാട്ടുകൾ മുഖാന്തരം ഇളയരാജയുടെ പാട്ടുകൾ ഉൾപ്പെടുത്താതെ റെട്രോ വൈബ് തരാൻ സാധിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. തുടർന്ന് മെയിൽ വോയിസിനായി അവർ തിരഞ്ഞെടുത്തത് ശ്രീരാഗ് ഭരതനെയായിരുന്നു. സ്റ്റാർ സിംഗർ എന്ന പ്രോഗ്രാമിൻ്റെ സീസൺ 9 കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ശ്രീരാഗ് ഭരതൻ. ഏതാണ്ട് പഴയ പാട്ടുകൾ പാടുന്നതിൽ ഉഗ്രൻ വോയിസാണ് ശ്രീരാഗിൻ്റേത്. പ്രത്യേകിച്ചും SPBയുടെ പാട്ടുകൾ ശ്രീരാഗിന് വളരെ യോജിക്കുന്നവയായിരുന്നു. അങ്ങനെ ശ്രീരാഗും കളങ്കാവലിലോട്ട് എത്തിയപ്പോൾ നല്ലൊരു വിൻറ്റേജ് ലെവൽ ഡ്യുവറ്റ് സോങ്ങുകൾ നമുക്ക് ലഭിച്ചു. പിന്നെ ലിറിക്സിസ്റ്റാണ്. കളങ്കാവലിലെ മിക്ക പാട്ടുകളും എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. നമുക്കറിയാം, മലയാളത്തിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും നല്ല ഗാനരചയിതാവാണ് വിനായക് ശശികുമാർ. തുടരും സിനിമയിലെ കൊണ്ടാട്ടം സോങ് ആയാലും, എമ്പുരാനിലെ എമ്പുരാനെ എന്ന് തുടങ്ങുന്ന ഗാനമായാലും, മാർക്കോയിലെ മാർപ്പാപ്പയും വാഴയിലെ എ ബനാനയും ഉൾപ്പെടെ ഒത്തിരി നല്ല മലയാളം പാട്ടുകൾ എഴുതിയ ആളാണ് വിനായക് ശശികുമാർ. എന്തിനേറെ, ഫഹദിൻ്റെ ആവേശം സിനിമയിലും അതുപോലെ തന്നെ മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡിലുമുള്ള മുഴുവൻ പാട്ടുകളും എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാർ തന്നെയാണ്. കളങ്കാവലിലെ തമിഴ് വരികൾ വളരെ മീനിങ്ഫുള്ളായവയും കഥയോട് യോജിച്ചവയുമായി തോന്നി. പഴയ കാലത്തിൻ്റെ ആ ഒരു ഫീല് തന്നിരുന്നു മിക്ക പാട്ടുകളും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ, കളങ്കാവൽ സിനിമയുടെ തുടക്കത്തിൽ ഇൻട്രോ ക്രെഡിറ്റ്സിൻ്റെ സമയത്ത് വരുന്ന റെഡ് ബാക്ക് എന്ന് തുടങ്ങുന്ന ഇംഗ്ലീഷ് ഗാനം എഴുതിയതും മ്യൂസിക് ചെയ്തതും സിനിമയുടെ സംവിധായകൻ ജിതിൻ കെ ജോസ് തന്നെയാണ്. സിനിമയിലെ ആസ്വാദനത്തെ ബാധിക്കാത്ത രീതിയിലുള്ള പാട്ടുകളുടെ പ്ലേസിംഗ്, പ്രത്യേകിച്ചും മമ്മൂക്ക ഉപയോഗിക്കുന്ന വാക്മാനിലൂടെയാണ് പാട്ടുകൾ കേൾക്കുന്നതുമായ ഐഡിയ. ആ ഒരു ഐഡിയ നന്നായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയുടെ കഥയിലൂടെ ആ ഒരു ഫീലിൽ നമ്മളെ സിനിമ മുഴുവനായി ബോറടിക്കാതെ കാണാൻ സാധിപ്പിച്ചിട്ടുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള സിനിമാ സംബന്ധമായ കണ്ടന്റുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലും കളങ്കാവലിലെ ആ പാട്ട് വളരെ നന്നായിരുന്നു. നിലാക്കായും വെളിച്ചം പൊങ്കുതേ പരവസം കൺകൾ ഉറങ്ങാമൽ തേടുതേ ഒരു മുഖം.